പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. പുതിയ നീക്കങ്ങളുമായി മുന്നോട്ടു പോകാനാണ് വൈശാഖനും സുതിയും തീരുമാനമെടുക്കുന്നത്. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി ലക്ഷ്മിയെ തേടി ഒരു ഫോൺ കോൾ വരികയും രാഹുലിനെ കുറിച്ചുള്ള കുറച്ച് രഹസ്യങ്ങൾ പറയാനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ലക്ഷ്മിയെ. എന്താണ് പറയാനുള്ളത് എന്ന് ലക്ഷ്മി ചോദിച്ചതിനെ തുടർന്ന് നേരിട്ട് വന്നാൽ പറയാമെന്നും കാണേണ്ട സമയവും സ്ഥലവും താൻ അധികം വൈകാതെ തന്നെ അറിയിക്കാമെന്ന് അയാൾ പറഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ പറഞ്ഞുകൂടെ എന്ന് ലക്ഷ്മി ചോദിക്കുന്നു. അതിനുള്ള സമയം ആയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ കാര്യങ്ങൾ അറിയണമെങ്കിൽ താൻ പറയുന്ന സ്ഥലത്തേക്ക് എത്തണം എന്ന് അറിയിക്കുകയും ചെയ്ത് ഫോൺ കട്ട് ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ലക്ഷ്മി. എന്തൊക്കെ സംഭവിച്ചാലും മരണത്തിന് പിന്നിലെ രഹസ്യം അറിയണം എന്നുള്ള തീരുമാനം എടുക്കുന്ന ലക്ഷ്മി ഇതേ തുടർന്ന് താൻ അറിഞ്ഞ കാര്യങ്ങൾ ഉടൻ തന്നെ മിഥുനെ അറിയിക്കാൻ തീരുമാനമെടുക്കുകയും മിഥുനെ കാണണം എന്ന് പറയുകയും ചെയ്യുന്നു. മിഥുൻ ഇതേ തുടർന്ന് ലക്ഷ്മിയെ കാണാൻ എത്തുകയും എന്തിനാണ് തന്നെ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തനിക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ലക്ഷ്മി അയാൾ പറഞ്ഞത് എന്താണ് എന്ന് അറിയാമോ എന്ന് ചോദിക്കുകയും രാഹുലിൻ്റെ മരണത്തെപ്പറ്റി എന്തൊക്കെയോ കാര്യങ്ങൾ അയാൾക്ക് അറിയാമെന്നും അത് തന്നോട് പറയാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയുമാണ് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഈ പറഞ്ഞ ആൾ കാര്യങ്ങൾ അറിയാവുന്ന ആൾ തന്നെയാണ് എന്ന് തനിക്ക് തോന്നുന്നുണ്ട് എന്നും ഇന്ന് രാത്രി തന്നെ എല്ലാ രഹസ്യവും പുറത്താകും എന്ന് തന്നെയാണ് താനും വിശ്വസിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന മിഥുൻ എന്തായാലും ഒറ്റയ്ക്ക് പോകേണ്ട ആവശ്യമില്ല എന്നും താനും കൂടെ വരാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അയാൾ മുങ്ങിക്കളയുമോ എന്നുള്ള ചോദ്യം ലക്ഷ്മി ചോദിച്ചതിനെ തുടർന്ന് അത് ചെയ്യുകയില്ല എന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നുള്ള കാര്യം തറപ്പിച്ചു പറയുന്ന മിഥുൻ ഇതേ തുടർന്ന് മറ്റാരും ഈ കാര്യത്തെപ്പറ്റി അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ലക്ഷ്മിയും മിഥുനും അയാൾ പറഞ്ഞ സ്ഥലം എവിടെയാണ് എന്ന് അറിയുന്നതിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് സ്ഥലവും സമയവും അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജ് വരുന്നത്. ഇതോടെ കൂടുതൽ വിശ്വാസമാകുന്ന ലക്ഷ്മി കൂടെ പോകുന്നതിനായി തയ്യാറാവുകയും മിഥുനെയും കൂട്ടിക്കൊണ്ട് ഒടുവിൽ അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അവിടെ അയാളെ കാണാത്തതിനെ തുടർന്ന് പറ്റിക്കുകയാകുമോ എന്നുള്ള ചോദ്യം ലക്ഷ്മി ചോദിക്കുന്നു. പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മിഥുൻ കുറച്ചുകൂടി സമയം വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് അവിടേക്ക് അയാൾ കടന്നെത്തുന്നത്. അപ്രതീക്ഷിതമായ അയാളുടെ വരവ് ലക്ഷ്മിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് സത്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലക്ഷ്മിയും അതുപോലെ തന്നെ മിഥുനും. താൻ ആ കാര്യങ്ങൾ വ്യക്തമാക്കാം എന്നുള്ള കാര്യം പറയുന്ന അയാൾ ഇതേ തുടർന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുമ്പോഴാണ് അയാളെ ആക്രമിക്കുന്നതിനായി തയ്യാറാകുന്ന മിഥുൻ സത്യം പറയാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ സാധ്യമല്ല എന്ന് പറയുകയും നിങ്ങളുടെ കൂടെയുണ്ടായിരുന്ന കൂട്ടാളി കൊല്ലപ്പെട്ടുവെന്നും പക്ഷേ ഇനി നിങ്ങൾ മാത്രമാണ് ജീവനോടെ ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ നിങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മിഥുൻ ബലം പ്രയോഗിച്ചുകൊണ്ട് അയാളോട് സത്യം പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. മിഥുൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അയാൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോൾ പോലീസുകാരും സഹായത്തിനായി കൂടെയുണ്ട് എന്നുള്ള കാര്യം മിഥുൻ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് അയാളുടെ പ്ലാനിന്.